കണ്ണൂർ സിവിൽ സ്റ്റേഷന് മുന്നിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രകടനം എന്നാണ് മനസ്സിലാകുന്നത്. മനു ഭരത് ചേരുന്നു. മനു, അവിടെ പ്രമുഖ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? പ്രവർത്തകരുടെ വലിയ സാന്നിധ്യം കാണാമല്ലോ. അതെ അതെ, എം ലിജുവാണ് ഇവിടെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത്. ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ കെ പി സി സി ജനറൽ സെക്രട്ടറി ടോണി സെബാസ്റ്റ്യൻ, അതുപോലെ കെ ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്, വി എ നാരായണൻ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സുദീപ്, ഡി സി സി ജനറൽ സെക്രട്ടറി ഫൈസൽ മാഷ്, സജീവ് മാറോൾ തുടങ്ങിയ ജില്ലയിലെ എല്ലാ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചു കിടക്കാൻ തുടങ്ങിയതോടുകൂടി മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങി. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം വാക്കേറ്റം ഉണ്ടായി. ബാരിക്കേഡിന് മുകളിലേക്ക് ചില കോൺഗ്രസ് പ്രവർത്തകർ കയറുകയും പതാക വീശുകയും ഒക്കെ ചെയ്തു. എങ്കിലും പോലീസ് ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേതാക്കളും ഇടപെട്ട് പോലീസ് ഈ സംഘർഷം അയവ് വരുത്താനുള്ള ശ്രമം തുടരുകയാണ്. വലിയ പോലീസ് സന്നാഹമാണ് ഇവിടെ നില ഉറപ്പിച്ചിട്ടുള്ളത്. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സന്നാഹം, അതുപോലെ ടൗൺ സി ഐയുടെ നേതൃത്വത്തിൽ ആണ് പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തകരെ പിരിഞ്ഞു പോകാനാണ് പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെടുന്നത്. ഇന്നലെ തന്നെ മാർച്ചുകൾ അക്രമാസക്തമാകാനുള്ള സാഹചര്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് പോലീസ് കെ സുധാകരന്, കെ പി സി സി അധ്യക്ഷന് നോട്ടീസ് നൽകിയിരുന്നു. സി ആർ പി സി 146 അനുസരിച്ചാണ് പോലീസ് നോട്ടീസ് നൽകിയത്. ഈ അക്രമ സാഹചര്യം ഉണ്ടായാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും പോലീസ് നോട്ടീസ് നൽകിയിരുന്നു അതുകൊണ്ട് ഈ അക്രമം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും പോലീസ് മുന്നോട്ട് വെച്ചു. ഏതായാലും ഇന്ന് വൻ പ്രതിഷേധമാണ് കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ അരങ്ങേറുന്നത്. മുഖ്യമന്ത്രി വിദേശത്തേക്ക് കടത്തിയ പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കണമെന്നാണ് എം ബിജു ആവശ്യപ്പെട്ടത്. അതുപോലെ ഈ ബിരിയാണി ചെമ്പിനകത്ത് എന്താണ് എന്ന കാര്യം അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് എതിരെ ആരോപണമേറുന്ന സാഹചര്യത്തിൽ അവർക്ക് ഇതിലുള്ള പങ്ക് കൂടി അന്വേഷിക്കണം എന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. മാർച്ചിൽ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജും ഈ വിഷയത്തിൽ ശക്തമായ ഒരു അന്വേഷണം വേണം എന്ന് വ്യക്തമാക്കി. നേരത്തെ ഉമ്മൻചാണ്ടി സരിതയുടെ ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ച